ശബരിമല തീർത്ഥാടകരിൽ നിന്ന് KSRTC അമിത നിരക്ക് ഈടാക്കിയതിൽ വിശദീകരണം തേടി കോമ്പറ്റീഷൻ കമ്മീഷൻ. 4 ആഴ്ചയ്ക്കകം മറുപടി നൽകണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിനും KSRTCക്കും നോട്ടീസ് നൽകി. അടുക്കെ ഷൈൻ പി ശശിധരന്റെ പരാതിയിലാണ് നടപടി. ബൽറാം നെടുങ്ങാടിചേരുന്നു വിശദാംശങ്ങളുമായി. ബൽറാം, നിലയ്ക്കൽ പമ്പ റൂട്ടിലെ KSRTC നിരക്കും ഒപ്പം തീർത്ഥാടകരെ കുത്തി നിറച്ചു കൊണ്ടുപോകുന്നതുമൊക്കെ നേരത്തെ തന്നെ ചർച്ചയായ വിഷയമാണ്. എങ്ങനെയാണ് ഈ കോമ്പറ്റീഷൻ കമ്മിറ്റിയുടെ ഇടപെടൽ? ശബരിമല തീർത്ഥാടകരിൽ നിന്ന് KSRTC അമൃത നിരക്ക് ഈടാക്കിയ സംഭവത്തിലാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ വിശദീകരണം തേടിയിരിക്കുന്നത്. ബൽറാം, കോമ്പറ്റീഷൻ കമ്മീഷന്റെ ഇടപെടൽ എങ്ങനെ? ഗൂഗിൾ, ശബരിമല തീർത്ഥാടകരിൽ നിന്നും നിലയ്ക്കൽ പമ്പ റൂട്ടിൽ KSRTC അമിത നിരക്ക് ഈടാക്കുന്നു എന്ന പരാതി നേരത്തെ തന്നെ ഉയർന്നിരുന്നു. വിവിധ സംഘടനകൾ ഇക്കാര്യം പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഈ ഒരു വിഷയത്തിലാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യം സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് തന്നെ സർക്കാരിൽ നിന്നും KSRTCയിൽ നിന്നും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തേടിയിരിക്കുകയാണ്. വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് CCI സംസ്ഥാന സർക്കാരിനും KSRTCക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. KSRTCക്ക് ഉള്ള ബസ്സുകളുടെ എണ്ണം, റൂട്ടുകളുടെ എണ്ണം, ഇതോടൊപ്പം തന്നെ നിലയ്ക്കൽ പമ്പ റൂട്ട് അടക്കമുള്ള 31 ദേശസാൽകൃത റൂട്ടുകളിൽ ശബരിമല സീസൺ സമയത്തും അല്ലാത്തപ്പോഴും ഈടാക്കുന്ന നിരക്ക് അടക്കമുള്ള വിശദാംശങ്ങൾ, ഇത്തരത്തിലുള്ള 9 കാര്യങ്ങളിലാണ് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. 4 ആഴ്ചയ്ക്കകം ഈ വിഷയത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷമായിരിക്കും നിരക്ക് കുറയ്ക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് CCI തീരുമാനമെടുക്കുക. സുപ്രീംകോടതി അഭിഭാഷകനായ ഷൈൻ പി ശശിധരന്റെ പരാതിയിലാണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. 4 ആഴ്ചയ്ക്ക് ശേഷം സംസ്ഥാന സർക്കാരും KSRTCയും മറുപടി നൽകിയ ശേഷം ആ മറുപടിയിൽ കൂടുതൽ വിശദീകരണങ്ങൾ പരാതിക്കാരന് നൽകാനുണ്ടെങ്കിൽ അതിന് 2 ആഴ്ചത്തെ സമയവും കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അനുവദിച്ചിട്ടുണ്ട്. ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.